ഹലോ ഫ്രണ്ട്സ്, അപ്പോഴത്തേക്ക് എല്ലാവർക്കും ഫ്രീ ടെക്കീസ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്ന ഒരു ഡിജിറ്റൽ അലാറം ക്ലോക്കാണ്. അപ്പോൾ ഈ അലാറം ക്ലോക്ക് നല്ലതാണ്. അപ്പോഴത്തേക്ക് നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ തൊട്ട് താഴെ കാണുന്ന സബ്സ്ക്രൈബും ലൈക്കും ബെല്ലൈക്കും ചെയ്യാൻ മറക്കല്ലേ. അപ്പോഴത്തേക്ക് നമുക്ക് ഇതിലേക്ക് വീഡിയോയ്ക്ക് കിടക്കുന്ന മുമ്പ് നിങ്ങൾ ഈ ഫ്രീ ടെക്കീസ് ആണ് യൂട്യൂബിൻ്റെ ചാനലിൻ്റെ പേര്. അപ്പോഴേ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ഇതാണ് സാധനം. അപ്പം ഇത് ഞാൻ ഓൾറെഡി ഇത് ഉപയോഗിക്കുകയും ചെയ്തു, ഇത് പൊട്ടിക്കുകയും ചെയ്തു. ഇത് വാങ്ങിച്ചേക്കുന്ന ഫ്ലിപ്കാർട്ടിൽ നിന്നാണ്. ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇത് വാങ്ങിച്ചതിൻ്റെ ലിങ്ക് ഇട്ടിട്ടുണ്ട്. ഇതിൻ്റെ വില 399 രൂപയാണ്. അപ്പോൾ പൊട്ടിക്കുമ്പോൾ ഇതാണ് സാധനം. അപ്പം ഇതിൽ ലൈറ്റൊക്കെ കത്തും. എന്ന് വെച്ചാൽ രാത്രി മുഴുവനും ഇല്ല, നമ്മൾ മണ്ടയ്ക്ക് നിൽക്കണം. അപ്പോൾ മണ്ടയ്ക്ക് നിൽക്കുമ്പോൾ താഴെ 2 സ്വിച്ച് ഉണ്ട്, അതിൽ നിന്ന് ലൈറ്റ് കത്തും. പിന്നെ ഇതാണ് ഇതിൻ്റെ കൂടെ വരുന്നത്. നമുക്കൊരു മെനു ആണ്. ഇതിനകത്ത് നമുക്ക് ചൈന ഭാഷയിലും എഴുതിയിട്ടുണ്ട്, ഇംഗ്ലീഷ് ഭാഷയിലും എഴുതിയിട്ടുണ്ട്. അപ്പം നമുക്ക് ഇതിൽ ഇംഗ്ലീഷിൽ നമുക്ക് വരുന്നത് കുറേ മെനു വരുന്നുണ്ട്. നമുക്ക് ഇതെങ്ങനെ ഉപയോഗിക്കുന്നത് എല്ലാം കാര്യങ്ങൾ ഞാനത് ഉപയോഗിക്കുന്നത് ഇപ്പം കാണിക്കാം. പിന്നെ ബോക്സിനകത്ത് വരുവാണെങ്കിൽ ഇങ്ങനെയാണ് ബോക്സൊക്കെ വരുന്നത്. അപ്പം ബോക്സിൽ നമുക്ക് പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും നമുക്ക് ഒന്നും എഴുതിയിട്ടൊന്നുമില്ല, ഒന്നും എഴുതിയിട്ടില്ല. കുറേ കളറൊക്കെ ഉണ്ട്. നമുക്ക് വെള്ള, യെല്ലോ, ഓറഞ്ച്, ട്രാൻസ്പെറൻറ്റ്, ഗ്രീന്, ബ്ലൂ എന്നിവ കളറൊക്കെ വരുന്നുണ്ട്. അപ്പം നമുക്കിത് ഓണാക്കാൻ വേണ്ടി നമുക്ക് ബാറ്ററി ആവശ്യമുണ്ട്. ബാറ്ററി എന്ന് പറയുമ്പോൾ നമുക്ക് ചെറിയ 3 ബാറ്ററിയാണ്. ആ ബാറ്ററി കാണിക്കാം. അപ്പോഴത്തേക്ക് ഇതാണ് കുഞ്ഞ് ഡിജിറ്റാണ്, പക്ഷെ എന്നാലും നമുക്കിത് എൻ്റെ ഈ ഒരു വിരലിൻ്റെ ഒരു പകുതി 2 ഇഞ്ച് 1 ഇഞ്ച് വരുന്ന ടൈപ്പ് സ്ക്രീനാണ്. പിന്നെ ഇതിന് വരുന്ന നമ്മൾ ക്ലോക്കിനൊക്കെ ഇടുന്ന ബാറ്ററി അല്ല, നമ്മുടെ കുഞ്ഞ് ബാറ്ററി ഇല്ലേ, 15 രൂപയുള്ളൂ ഈ ബാറ്ററി. മറ്റേ ബാറ്ററിക്ക് 10 രൂപയുള്ളൂ വലിയ ബാറ്ററിക്ക്. ഇത് ചെറിയ കുഞ്ഞ് ബാറ്ററി. അതുപോലത്തെ 3 എണ്ണം ആവശ്യം. ഇതിൻ്റെ ബാക്ക് സൈഡ് നമുക്ക് കാണാം ഇത് അവിടെ നമുക്ക് 3 ബാറ്ററിയാണ് നമുക്ക് ഇടേണ്ടത്. ഇത് ഇടാനൊന്നും വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, എടുക്കാൻ ഇത്തിരി കട്ടിയാണ്. ഓണാക്കുമ്പോൾ ഒരു ശബ്ദം കേൾക്കും, കണ്ടല്ലോ. ഇത് നമുക്ക് പല ശബ്ദമുണ്ട്. ഈ അലാറം ക്ലോക്കിൻ്റെ ഓരോ ശബ്ദങ്ങളാണ്. അപ്പം ഇത് നമ്മളിപ്പോൾ ഇതിൻ്റെ ബാറ്ററി തീർന്നാൽ ഇത് റീസെറ്റ് ആയിപ്പോൾ നമ്മൾ പിന്നെ ഒന്നീന്ന് തുടങ്ങണം. ഇതിൻ്റെ സെറ്റിങ്സ് എല്ലാം വീണ്ടും ഒന്നീന്ന് തുടങ്ങണം. ഇത് ആദ്യം ഒന്ന് പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ എളുപ്പമാണ് ഇതിൻ്റെ സെറ്റിങ്സ് ഒക്കെ വെക്കാൻ. ഇതിൻ്റെ സ്വിച്ച് കണ്ടോണം. ഇത് ലൈറ്റിൻ്റെ സ്വിച്ചാണ് ഈ 2 അറ്റത്ത് വരുന്നത്. ഇത് അപ്പ് ഡൗണ് സെറ്റ് അലാറം ക്ലോക്ക് AL എന്നാണ്. ഓരോന്നിനും ഓരോ ഫുൾ ഫോം ഉണ്ട്. അപ്പോൾ AL ആണ്. ബാറ്ററി ഇട്ടു. ഇത് സ്പീക്കർ. അപ്പോൾ ഇങ്ങനെയാണ് ശബ്ദം. സ്പീക്കർ ഇതാണെന്ന് തോന്നുന്നു. അപ്പം ഇതാണ്. അപ്പോൾ ഇതിൻ്റെ കളറ് ഞാൻ ഈ റൂം ഡാർക്ക് ആക്കിയിട്ട് കാണിക്കാം. ഇതിൻ്റെ കളർ കാണാൻ പറ്റുമെന്ന് നമുക്കറിയത്തില്ല. കണ്ടോ, ഒരു ചെറിയൊരു കളർ കണ്ടോ. ഇത് രാത്രി എന്ന് പറയുമ്പോൾ ഒരു റൂം മൊത്തം നന്നായിട്ട് കളർ വരും. അപ്പം ഇതിൻ്റെ സെറ്റിങ്സിലേക്ക് പോവാം. അപ്പം നമുക്ക് ഇതിലേക്ക് സെറ്റ് ചെയ്യാൻ നമുക്ക് വലിയ പാടൊന്നുമില്ല. ഇതിൻ്റെ സ്വിച്ച് ഒന്ന് അറിഞ്ഞാൽ മതി. അപ്പോഴത്തേക്കും നമുക്ക് സ്വിച്ച് ചെയ്യുന്നതിന് മുമ്പ് ആദ്യം നമ്മൾ സെറ്റ് ബട്ടനെ നിൽക്കണം. സെറ്റ് ബട്ടനെ നിൽക്കുമ്പോൾ ആദ്യം ടൈമാണ്, പിന്നെ സെറ്റ് ബട്ടനെ നിൽക്കുമ്പോൾ മിനിറ്റാണ്, പിന്നെ ചെയ്യുമ്പോൾ ഡേറ്റാണ് വരുന്നത്, പിന്നെ ചെയ്യുമ്പോൾ നമ്മുടെ മന്ത് ഏതാന്ന്, പിന്നെ വരുമ്പോൾ നമ്മുടെ ഡേ ഏതാണെന്ന് ചോദിക്കുന്നുണ്ട്. പിന്നെ ആ സെറ്റിൽ തന്നെ നിൽക്കുമ്പോൾ ഇതാവും. ഇതിൽ 2999 വരെയുള്ള ഡേറ്റ് ഇതിനകത്ത് അപ്ഗ്രേഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ വരുന്ന അലാറം നിൽക്കുമ്പോൾ ഈ നടുക്കത്തെ സ്വിച്ച് ഓർത്താൽ മതി. ഈ നടുക്കത്തെ ഇത് മിന്നുന്നില്ലെങ്കിൽ ഇത് അലാറത്തിനാണ് നിൽക്കുന്നത്. ഈ അലാറം സ്വിച്ച് ഉണ്ടോ, ഈ AL അതേ നിൽക്കിയാൽ മതി. അപ്പോൾ AL നിൽക്കുമ്പോൾ നമുക്കത് വീണ്ടും സാധാ ടൈമിലേക്ക് പോകും. അപ്പം മിന്നുന്നത് ടൈമിലേക്ക് മാറി. വീണ്ടും നിൽക്കുമ്പോൾ ഇപ്പോൾ ഈ അലറയില്ല, നടുക്ക് മിന്നുന്നില്ലല്ലോ. അതേ ചെയ്തിട്ട് നമ്മൾ ഈ സെറ്റിൽ തന്നെ നിൽക്കണം. അപ്പോൾ ഈ സെറ്റിൽ നിൽക്കുമ്പോൾ നമുക്ക് അലാറം ഏതാ ടൈം വേണ്ടേ അത് വരാം. ടൈം കൂട്ടണമെങ്കിൽ അപ്പേ നിൽക്കണം. അപ്പം ടൈം ഫ്രണ്ടിലേക്ക് പോവും. ഡൗണേ നിൽക്കുക, ടൈം താഴോട്ട് പോവും. വീണ്ടും ആ സെറ്റിൽ തന്നെ നിൽക്കുക. നമുക്ക് ഈ മിനിറ്റ് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റാം. ഇത് PM ഉണ്ട് AM ഉണ്ട്. അത് ഈ സെറ്റ് നിൽക്കുക.
വീണ്ടും നിൽക്കുക. നമുക്ക് ഒന്നും കൂടി ചെയ്യാം. അപ്പോൾ ഇതിപ്പോൾ അലാറത്തിൻ്റെ ഓപ്ഷൻ നിൽക്കി നമ്മൾ സെറ്റേ നിൽക്കി സെറ്റേ നിൽക്കി ഇപ്പം ഇതിപ്പോൾ നടുക്കുണ്ടോ മിന്നുന്നില്ല. അപ്പോൾ അലാറത്തിൻ്റെ ഓപ്ഷനാണ് എടുത്തേക്കുന്നത്. പിന്നെ നമ്മൾ എന്ത് ചെയ്യണം, അപ്പേ നിൽക്കുക. ഇപ്പോൾ 1 2 3 4 ഇതിപ്പോൾ AM കാണിക്കുന്നത്. ഇങ്ങനെ കുറേ പോയി കഴിയുമ്പോൾ 12 കഴിയുമ്പോൾ PM ആയി കണ്ടോ. പിന്നെ ഉള്ള PM അതുപോലെ നമുക്ക് ചെയ്യാം. പിന്നെയും ഈ സെറ്റ് നിൽക്കുമ്പോൾ അലാറം മിനിറ്റത്തേക്കാവേ. ഞാൻ സെറ്റ് നോക്കിയേ. അപ്പം നമ്മൾ ഇപ്പം അലാറത്തേലാണ് നിൽക്കുന്നത്. നമുക്ക് ട്യൂണൊക്കെ മാറ്റാം. അപ്പോൾ ഇപ്പോൾ അലാറത്തേലാണ് ഇരിക്കുന്നത്. നമ്മൾ വീണ്ടും സെറ്റേ തന്നെ നിൽക്കി. അപ്പോൾ ടൈം വന്നു. വീണ്ടും സെറ്റേ നിൽക്കി. ഇപ്പോൾ മിനിറ്റായി. വീണ്ടും സെറ്റേ നിൽക്കുമ്പോൾ ആണ് ഈ 60 എന്ന് കാണുന്നത്. ഇത് റിപ്പീറ്റാണ്. അത് ഈ ഇസഡ് എന്ന് പറയും. അത് നമ്മൾ ഈ ഉറക്കത്തിൻ്റെ ഒക്കെ സിമ്പിൾ കണ്ടിട്ടില്ല കാർട്ടൂണിലൊക്കെ, അതുപോലെ ഇരിക്കും. ഇത് നമുക്ക് 60 വെച്ചാൽ 60 മിനിറ്റ് കഴിയുമ്പോൾ അലാറം അടിക്കും. 60ഉം പിന്നെ അലാറം 1 മിനിറ്റ് അടിക്കുന്നത്. അത് കഴിയുമ്പോൾ 1 മിനിറ്റും കൂടി അലാറം അടിക്കും. അതാണ് ഇതിൻ്റെ പ്രത്യേകത. ഇത് ഞാനൊക്കെ ഉറങ്ങുമ്പോൾ 1 2 ആക്കത്തുള്ളൂ. അപ്പോൾ ഒരു 4 മിനിറ്റൊക്കെ കഴിയുമ്പോൾ അലാറം അടിക്കും. അത് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി. അത് വീണ്ടും അതേ നിൽക്കുമ്പോൾ നമുക്ക് ഓരോ സോങ് കിട്ടും. ആ സോങ്ങെ നിൽക്കിയിട്ട് അപ്പയിലോ ഡൗണിലോ, അതാണ് ഫോർവേഡും ബാക്ക്വേഡും. അപ്പം 2ാമത്തെ ടൂൺ ഇത്, 3ാമത്തെ ടൂൺ, 4ാമത്തെ ടൂൺ, 5, 6 ഇതാണ് ഞാൻ ഉപയോഗിക്കുന്നത്. ഇതാകുമ്പോൾ നമുക്ക് അത്ര കുഴപ്പമില്ലാതെ നമുക്ക് എഴുന്നേക്കാം. ഇതാണെങ്കിൽ ഇതും ഞാൻ ഉപയോഗിക്കുന്നതാണ്. അതും കുഴപ്പമില്ല. അങ്ങനെ 8 ടൂണാണ് ഇതിൻ്റെ കൂടെ വരുന്നത്. ഞാൻ എപ്പോഴും എടുക്കുന്ന ഇതാണ്. ഇത് വെച്ചാൽ റൂം മൊത്തം എഴുന്നേക്കും, അത്ര ഒച്ചയാണ്. പിന്നെ വീണ്ടും ടെമ്പറേച്ചർ ഒന്നും മാറ്റാൻ പറ്റത്തില്ല. അത് ടെമ്പറേച്ചർ അവർ തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് ആവുന്നതാണ്. കയ്യിൽ ഇത് റൂം ടെമ്പറേച്ചറാണ്. നമ്മൾ ഫോണിൽ നോക്കുമ്പോൾ വേറെ ടെമ്പറേച്ചർ, ഇവിടെ നോക്കുമ്പോൾ വേറെ ടെമ്പറേച്ചർ, അങ്ങനെ രണ്ടും വ്യത്യാസം വരും. അപ്പോഴേക്കും അത് മാത്രമേ തന്നെ റൂം ടെമ്പറേച്ചർ, ഈ റൂമിലെ ടെമ്പറേച്ചർ മാത്രമേ വരത്തുള്ളൂ. അപ്പം നമ്മൾ വീണ്ടും സെറ്റ് നിൽക്കുന്നു. അപ്പം അലാറം സെറ്റാക്കി. പിന്നെ ഈ അലാറത്തിൻ്റെ ഓപ്ഷൻ വരുത്തണമെങ്കിൽ ഇതിപ്പം മിന്നുന്നില്ലല്ലോ. അപ്പോൾ ഇത് അലാറത്തെ തന്നെ എന്നിട്ട് ഈ അപ്പേ നിൽക്കും, അപ്പയിലോ ഡൗണിലോ. അപ്പോൾ അലാറത്തിൻ്റെ ഓപ്ഷൻ ഓണായി. വീണ്ടും നിൽക്കി ആ റിപ്പീറ്റ് ഓണായി. വീണ്ടും അത് നിൽക്കുക, 2 ഓഫായി. വീണ്ടും നിൽക്കുമ്പോൾ അത് ഈ അപ്പർ സ്വിച്ചിലോ ഡൗണർ സ്വിച്ചോ ഏതെങ്കിലും നമുക്ക് നിൽക്കാം. പിന്നെ വരുന്നത് പിന്നെ നമ്മൾ സെറ്റിൽ തന്നെ നിൽക്കുവാണെങ്കിൽ ടൈം ആകും. പിന്നെ ഇതിൻ്റെ ഒരു ബുദ്ധിമുട്ടെന്ന് വെച്ചാൽ രാത്രി അലാറം ക്ലോക്ക് എടുത്തിട്ട് വേണം. ഇതിലേത് സ്വിച്ച് നിൽക്കിയാൽ മതി അലാറം ഓഫാവും. ഇതിലേത് സ്വിച്ച് നിൽക്കിയാൽ മതി അലാറം ഓഫാവും. അങ്ങനെയുണ്ട്. പിന്നെ നമ്മൾ മണ്ടയ്ക്ക് ഇപ്പോൾ ലൈറ്റ് ഓൺ ആക്കണം. ഇപ്പോൾ ടൈം അറിയണമെങ്കിൽ ലൈറ്റ് ഓൺ ആക്കണം. ഇവിടെ മണ്ടയ്ക്ക് നിൽക്കുമ്പോൾ ഈ 2 സ്വിച്ച് ഇത്തിരി തള്ളി വലുതാണ്. അപ്പോൾ ഇങ്ങനെ നിൽക്കുമ്പോൾ ആദ്യം ഇതായിരിക്കും ഓണാണ്. ഇത് എക്സാമ്പിള് കണ്ടോ, മണ്ടയ്ക്ക് സ്വിച്ചൊന്നുമില്ല. മണ്ടയ്ക്ക് നിൽക്കുമ്പോൾ താഴെ പ്രസ്സാവും. അപ്പോൾ ഈ ലൈറ്റ് കത്തും. ഇതിൻ്റെ ലൈറ്റ് ഞാൻ കുറേ കഴിയുമ്പോൾ ഇരുട്ടത്ത് കാണിക്കാം. നല്ല വെട്ടമാണ്. ഏകദേശം 1 മിനിറ്റോളം ഈ ലൈറ്റ് കത്തുന്നതാണ്. അതുമ്പോൾ ഓഫാവും. പിന്നെ ഇതിൽ വരുന്നത് ടെമ്പറേച്ചർ, ഡേറ്റ് അത് ഈ ഡേ ഉണ്ടോ, ഈ ഡേ ചെയ്യുമ്പോൾ തന്നെ ഡേറ്റ് മാറുന്നതാണ്. അപ്പം ഞാൻ ഏകദേശം പറഞ്ഞു കഴിഞ്ഞു. പിന്നെ നിങ്ങൾ ഇത് വാങ്ങിക്കുമ്പോൾ ഇതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. നിങ്ങളിത് വാങ്ങിക്കുമ്പോൾ നിങ്ങൾക്ക് തന്നെ പതിയെ അങ്ങോട്ടും ഇങ്ങോട്ടും നിൽക്കുമ്പോൾ ഒരു ക്ലൂ കിട്ടും. ഇപ്പം ഞാൻ പറഞ്ഞ മനസ്സിലായില്ലെങ്കിലും ഒരു ക്ലൂ കിട്ടും. അതേലൊക്കെ നോക്കി കഴിയുമ്പോൾ നമുക്ക് തന്നെ മനസ്സിലാവും ഇങ്ങനെയാണ് അങ്ങനെയാണ്. നമുക്ക് തന്നെ ഓരോ ബട്ടണ് അപ്പ് ഡൗൺ സ്വിച്ചിലൊക്കെ അങ്ങനെയൊക്കെ സെറ്റ് നിൽക്കിയാൽ നമ്മളത് ഫിക്സ്ഡ് ആവും. അതാണ്. പിന്നെ ബാക്കി സ്വിച്ച് ഇതിപ്പോൾ ഞാൻ ലൈറ്റ് കാണിക്കാം. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തൊട്ട് താഴെ കാണുന്ന ലൈക്കും ചെയ്യണം. പിന്നെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യണം. അപ്പം നിങ്ങൾ ചുമ്മാ ഇത് വാങ്ങിക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ വാങ്ങിച്ചാൽ മതി.
വാങ്ങിക്കുമ്പോൾ വിലയും കുറവാണ്. വെറും 399 രൂപ. ഇപ്പം ഏതാണ്ട് വില ഒക്കെ കുറവുണ്ട്. 200 രൂപ 299 രൂപ ആ വിലയൊക്കെ വരുന്നുള്ളൂ. അപ്പം ഇതിനകത്ത് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നിൽക്കിയാൽ മതി. നമ്മൾ സെറ്റ് നിൽക്കുക, അലാറത്തിൻ്റെ അതേ നിൽക്കുമ്പോൾ ടൈം മാറും, അലാറത്തെ നിൽക്കാം. പിന്നെ സെറ്റ് നിൽക്കുമ്പോൾ നമുക്ക് ടൈം മാറ്റാം. അങ്ങനെയൊക്കെ ഉള്ളൂ. അത് മാത്രമേ ഉള്ളൂ മെയിനായിട്ടൊക്കെ പറയാനുള്ളത്. അപ്പം നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം.